हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम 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 हरे कृष्ण। हरे कृष्ण महाराज जी प्रणाम। कृष्ण प्रणाम। എല്ലാവർക്കും പ്രणाम. हरे कृष्ण प्रणाम महाराज जी। हरे कृष्ण प्रणाम. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया प्रकृतिमिलितं येन तस्मै श्रीगुरवे नमः. श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्. अन्देहं श्रीगुरो श्रीयुतपदकमलं गुरुन् वैष्णवांश श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवम् साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवम् श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिधिना नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तुते. तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरि शतमानसुते देवी प्रणमामि हरिप्रिये. जय श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंदा. हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ത്രി സ്കൂൾ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണ മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ശ്രീമദ്ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീമദ്ഭാഗവതം സ്കന്ധം 1 അധ്യായം 14 ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനം. 41. ഓം നമോ ഭഗവതേ വാസുദേവായ. കച്ചിത്വം ബ്രാഹ്മണം ബാലം ഗാന്ധൃതം രോഗിണം സ്ത്രിയം ശരണോപസൃതം സത്വം നാത്യാക്ഷി ശരണപ്രതഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം ബ്രാഹ്മണം ബാലം ഗാം വൃദ്ധം രോഗിണം സ്ത്രിയം ത്വം ബ്രാഹ്മണം ബാലം ഗാം ശ്രീയം ത്വം സത്വം ശരണപ്രദഃ ശരണോ ഹരി കച്ചിത് അതോ ത്വം നീ സ്വയം ബ്രാഹ്മണം ബ്രാഹ്മണർ ബാലം ബാലൻ ഗാം പശു വൃദ്ധം വൃദ്ധൻ രോഗിണം രോഗി സ്ത്രീയം സ്ത്രീ ശരണ ഉപസൃതം സംരക്ഷണത്തിനായി സമീപിച്ചാൽ സത്വം ഏതെങ്കിലും ജീവിക്ക് അതോ അത്യാക്ഷീഹി അഭയം നൽകാതിരിക്കുക ശരണപ്രതഃ സംരക്ഷണം അർഹിക്കുന്ന വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംശയ പ്രഭുപാദിച്ചേ നീ എപ്പോഴും ബ്രാഹ്മണർ ശിശുക്കൾ ഗോക്കൾ സ്ത്രീകൾ വൃദ്ധർ രോഗാതുരർ എന്നിവർ പോലുള്ള അർഹിക്കുന്ന ജീവാത്മാക്കളുടെ സംരക്ഷകനാണ്. അഭയം യാചിച്ചു വന്ന അവർക്ക് സംരക്ഷണം നൽകാൻ നിനക്ക് കഴിയാതെ പോയോ? അപ്പോൾ നമ്മൾ ഈ സന്ദർഭം എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അർജുനൻ ദ്വാരകയിൽ നിന്ന് തിരിച്ചു വന്നിരിക്കുകയാണ് അല്ലെ. ആദ്യം അർജുനൻ അന്വേഷിച്ചു പോയി. 7 മാസം കഴിഞ്ഞിട്ടും വരാതിരുന്നപ്പോ കണ്ട കുറെ കാര്യങ്ങൾ അല്ലെ, കുറെ ദുർലക്ഷണങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം, അതുപോലെ ആളുകൾ തമ്മിൽ കലഹിക്കുന്നു, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, സഹോദരങ്ങൾ തമ്മിൽ കലഹിക്കുന്നു. ഇങ്ങനെ ഓരോരോ സൂചനകൾ കണ്ടിട്ട് ഭഗവാൻ ഈ ധാമത്തിൽ നിന്ന് തിരിച്ചു പോയോ എന്ന് സംശയിച്ചിരുന്ന യുധിഷ്ഠിരന്റെ മുന്നിൽ ദുഃഖിതനായിട്ട് അല്ലെ തലയും കുമ്പിട്ടുകൊണ്ട് അർജുനൻ വരികയാണ്. അതായത് ദ്വാരകയിൽ പോയ അർജുനൻ തിരിച്ചു വരികയാണ്. അപ്പോ അർജുനനോട് ഓരോരുത്തർക്കായിട്ട്, അതായത് ദ്വാരകയിലുള്ള എല്ലാവർക്കും സുഖമല്ലേ, അതുപോലെ ഭഗവാൻ എല്ലാം ആസ്വദിച്ച് തന്റെ സഭയൊക്കെ ആസ്വദിച്ച് അവിടെ ഇരിക്കുന്നുണ്ടോ, ഭഗവാന്റെ ബന്ധുക്കളായിട്ടുള്ള യാദവന്മാര് അവര് വൈകുണ്ഠത്തിലെ ആളുകളെ പോലെ ഭഗവാനാൽ സംരക്ഷിക്കപ്പെടുന്നവരാണ്, അവരൊക്കെ സന്തോഷമായിട്ട് ഇരിക്കുന്നു, അവരൊക്കെ നല്ല രീതിയിൽ എല്ലാം ആസ്വദിച്ച് ദ്വാരകയിലുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും ആസ്വദിച്ച് കഴിയുന്നുണ്ടോ, അതുപോലെ ഭഗവാന്റെ പത്നിമാര് അവരൊക്കെ എല്ലാം ആസ്വദിച്ച് കഴിയുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു യുധിഷ്ഠിരൻ അർജുനനോട്. ശേഷം അർജുനന്റെ മുഖത്ത് എന്തില്ല, മുഖപ്രസാദം ഇല്ല, ഒരു സന്തോഷം ഇല്ല അല്ലെ. ദുഃഖത്തിൽ ഇരിക്കുകയാണ് അർജുനൻ, കണ്ണുനീര് വരുന്നുണ്ട്, തല കുമ്പിട്ട് നിൽക്കുന്നു, ആകെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. ആ സമയത്ത് അർജുനനോട് ചോദിക്കുകയാണ്, നിനക്ക് എന്താ പറ്റിയത്, അതായത് നിന്റെ ആരോഗ്യസ്ഥിതി ശരിയല്ലേ, അതുപോലെ തേജസ് നഷ്ടപ്പെട്ടവനായിട്ട് നീ എന്തേ കാണുന്നു, അവിടെ കുറെ നാൾ അവിടെ തങ്ങിയത് കൊണ്ട് അവരൊക്കെ നിന്നെ അപമാനിച്ചോ, നിന്നെ വേണ്ട വിധം ബഹുമാനിച്ചില്ലേ എന്ന് ആദ്യം ചോദിച്ചു. പിന്നെന്ത് ചോദിച്ചു, ആരെങ്കിലും നിന്നെ വഴക്ക് പറഞ്ഞോ അല്ലെ, അമംഗളകരമായ വാക്കുകൾ അല്ലാൽ ആരെങ്കിലും നിന്നെ അഭിസംബോധന ചെയ്തോ എന്ന് ചോദിച്ചു. പിന്നെ ദാനം ചോദിച്ചവന് ദാനം കൊടുക്കാൻ സാധിച്ചില്ലേ, ആർക്കെങ്കിലും വാഗ്ദാനം കൊടുത്തിട്ട് ആ വാക്ക് നിറവേറ്റാൻ സാധിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചു. ഇപ്പോഴെന്താ ചോദിക്കുന്നേ, നീ എപ്പോഴും ബ്രാഹ്മണർ ശിശുക്കൾ ഗോക്കൾ സ്ത്രീകൾ വൃദ്ധർ രോഗാതുരർ എന്നിവർ പോലുള്ള അർഹിക്കുന്ന ജീവാത്മാക്കളുടെ സംരക്ഷകനാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, അർജുനൻ ഒരു ക്ഷത്രിയനാണ് അല്ലെ. ആ ക്ഷത്രിയന്റെ ഡ്യൂട്ടിയാണ് എന്ത്, ബ്രാഹ്മണർ, അതുപോലെ ശിശുക്കൾ ഗോക്കൾ, പിന്നെ സ്ത്രീകൾ വൃദ്ധരായിട്ടുള്ളവർ രോഗബാധിതരായിട്ടുള്ളവർ ഇവർക്കൊക്കെ സംരക്ഷണം നൽകുക എന്നുള്ളത് ഒരു ക്ഷത്രിയന്റെ ജോലിയാണ്. അങ്ങനെയുള്ള അർഹിക്കുന്ന അവർക്ക് അഭയം യാചിച്ച് വന്നപ്പോ അവർക്ക് സംരക്ഷണം നൽകാൻ നിനക്ക് സാധിക്കാതെ പോയോ എന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ടാണോ ഈ ദുഃഖം എന്നറിയാൻ വേണ്ടിയിട്ട് യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്. ആവർത്തമേസി ഭക്തി വേദാന്ത സംരക്ഷണ പ്രഭുപാർത്തിച്ച് സാമൂഹ്യ നന്മയ്ക്കായി ഭൗതികവും ആധ്യാത്മികവുമായ നാനാന്വേഷണത്തിൽ സദാ നിരതരായിരിക്കുന്ന ബ്രാഹ്മണർ രാജാവിന്റെ സംരക്ഷണം എല്ലാ പ്രകാരത്തിലും അർഹിക്കുന്നവരാണ്. അതുപോലെ രാജ്യത്തിലെ ശിശുക്കൾ ഗോക്കൾ രോഗികൾ സ്ത്രീജനങ്ങൾ വൃദ്ധർ എന്നിവർക്ക് രാജ്യത്തിന്റെ അഥവാ ക്ഷത്രിയ രാജാവിന്റെ സവിശേഷമായ സംരക്ഷണം ആവശ്യമാണ്. അത്തരം ജീവാത്മാക്കൾക്ക് ക്ഷത്രിയന്മാരാൽ അഥവാ രാജ്യത്തിന്റെ സംരക്ഷണം ലഭിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും അത് ക്ഷത്രിയർക്ക് അഥവാ രാജ്യത്തിന് അപമാനകരം തന്നെയാകുന്നു. അവിധമുള്ള എന്തെങ്കിലും അർജുനന് യഥാർത്ഥത്തിൽ സംഭവിച്ചു എങ്കിൽ ആ വീഴ്ചകളെ കുറിച്ച് അറിയാൻ യുധിഷ്ഠിരൻ ഉത്കണ്ഠാകുലനായിരുന്നു. അപ്പോ ഈ വന്നിട്ടുള്ള, അതായത് ഇങ്ങനെ അർഹിക്കുന്ന, അതായത് സംരക്ഷണം അർഹിക്കുന്നവരെ വന്നിട്ട് സംരക്ഷണം ചോദിക്കുമ്പോ അവരെ സംരക്ഷിക്കാൻ കഴിയാതെ പോയോ എന്ന് യുധിഷ്ഠിരൻ ചോദിക്കുകയാണ് അർജുനനോട്. ഓം നമോ ഭഗവതേ വാസുദേവായ. കച്ചിത്വം നാഗമോ ഗമ്യാം വാ സത്കൃതാം സ്ത്രിയം
പരാജിതോ വാദ ഭവാൻ നോത്തമൈർനാസമൈപതി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. ചിത്രം നാഗമോ ഗമ്യാൻ ഗമ്യാവാസകൃതാം. കച്ചിത്നാഗമോ ഗമ്യാം ഗമ്യാം വാസകൃതാം നിത്യം. ഇതോ വാദ ഭവാൻ നോത്തമൈർനാസമൈപതി. പരാജിതോ വാദ ഭവാൻ നോത്തമൈപതി. ഹരേ കൃഷ്ണ. കച്ചിത് അതോ ന ഇല്ല അഗമഃ സന്തുഷ്ടോ അഗമ്യം ദോഷം ആരോപിക്കത്തക്ക. അല്ലെങ്കിൽ അസത്കൃതം അനുചിതമായി പെരുമാറിയോ. സ്ത്രീയം ഒരു സ്ത്രീ പരാജിതനാക്കപ്പെട്ടു. അല്ലെങ്കിൽ അഥ എന്തൊക്കെയായാലും ഭവാൻ ന അതുമല്ല ഉത്തമൈഹി ഉയർന്ന ശക്തിയാ ന അല്ല അസമൈഹി സമാനരാൽ പതി രീതിയിൽ വിവർത്തനം ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിച്ചേ. ദോഷം ആരോപിക്കാൻ തക്കതായ സ്വഭാവമുള്ള ഏതെങ്കിലും സ്ത്രീയുമായി നീ സന്ധിച്ചുവോ? അതോ യോഗ്യയായ ഒരു സ്ത്രീയോട് വേണ്ട വിധം പെരുമാറിയില്ലയോ? അതോ തന്നെക്കാൾ താഴ്ന്ന അല്ലെങ്കിൽ തുല്യനായ ആരെങ്കിലും മാർഗമധ്യേ ഭവാനെ പരാജയപ്പെടുത്തിയോ? അപ്പോ ഇവിടെ ഓരോരോ കാരണങ്ങളിൽ ഒരു സാധാരണ ഒരു ക്ഷത്രിയന് എന്താ പറയാ ഒരു പരാജിത ബോധം അല്ലെങ്കിൽ ഒരു വിഷമം ഉണ്ടാക്കുന്ന സിറ്റുവേഷൻസ് ആണ് ചോദിക്കുന്നത്. എന്താ പറയുന്നത്? ദോഷം ആരോപിക്കാൻ തക്കതായ ദുസ്വഭാവിയായ ഏതെങ്കിലും ഒരു സ്ത്രീയുമായിട്ട് നിനക്ക് ബന്ധപ്പെടേണ്ടതായി വന്നുവോ, സന്ധിക്കേണ്ടതായി വന്നുവോ? അതോ ഇനി യോഗ്യയായ ഒരു സ്ത്രീയോട് വേണ്ട വിധം പെരുമാറാതെ എന്തെങ്കിലും അബദ്ധം പറ്റിയോ നിനക്ക് ചോദിക്കുകയാണ് അനുജനോട് യുധിഷ്ഠിരൻ. അതോ തന്നെക്കാൾ താഴ്ന്ന അല്ലെങ്കിൽ തുല്യനായ ആരെങ്കിലും മാർഗമധ്യേ ഭവാനെ പരാജയപ്പെടുത്തിയോ? ഇവിടെ ഭഗവാനെ എന്നാണുള്ളത്, ഭവാനെ എന്നാണ് അവിടെ വരുന്നത്. അത് കറക്ഷനാണ്. അപ്പോ തന്നെക്കാൾ താഴ്ന്നതോ അല്ലെങ്കിൽ തനിക്ക് തുല്യനോ ആയിട്ടുള്ള ആരാലെങ്കിലും യുദ്ധത്തിൽ തോറ്റുപോയോ, അല്ലെ അർജുനനെ പരാജയപ്പെടുത്തിയോ? ഇങ്ങനെ 3 കാര്യങ്ങളാണ് ഇതിൽ ചോദിക്കുന്നത്. അതായത് തെറ്റായ ദുർമാർഗിയായ ഒരു സ്ത്രീയോട് സന്ധിക്കേണ്ടതായിട്ട് വന്നോ, അതോ യോഗ്യയായ ഒരു സ്ത്രീയോട് അപമര്യാദയായിട്ട് പെരുമാറിയോ, അതോ തനിക്ക് തുല്യനോ അല്ലെങ്കിൽ തന്നെക്കാൾ താഴ്ന്നവനോ ആയ ഒരു വ്യക്തിയോട് യുദ്ധം ചെയ്തപ്പോ അദ്ദേഹം അർജുനനെ പരാജയപ്പെടുത്തണ്ടായോ ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് നിനക്ക് ദുഃഖം? ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിച്ചേ. പാണ്ഡവരുടെ കാലത്ത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സ്വതന്ത്രമായ ഇടപെടലുകൾ ചില നിശ്ചിത നിബന്ധനകൾക്ക് വിധേയമായി മാത്രം അനുവദിച്ചിരുന്നു എന്ന് ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഉയർന്ന വർണ്ണത്തിൽപ്പെട്ട പുരുഷൻ, അതായത് ബ്രാഹ്മണർ, ക്ഷത്രിയർ എന്നിവർ വൈശ്യ അഥവാ ശൂദ്രവർണ്ണത്തിലുള്ള സ്ത്രീയെ സ്വീകരിക്കുന്നത് അനുവദനീയമായിരുന്നു. എന്നാൽ താഴ്ന്ന വർണ്ണത്തിലുള്ള പുരുഷൻ ഉയർന്ന വർണ്ണത്തിലുള്ള സ്ത്രീയുമായി സന്ധിക്കുക നിഷിദ്ധമായിരുന്നു. ക്ഷത്രിയർക്ക് പോലും ബ്രാഹ്മണ വർണ്ണത്തിലുള്ള സ്ത്രീയെ സ്വീകരിക്കുന്നതിന് അനുവാദമില്ലായിരുന്നു. സപ്തമാതാക്കളിൽ ഒരുവന്റെ സ്വന്തം മാതാവ്, ആത്മീയ ഗുരുവിന്റെ പത്നി അഥവാ ഗുരുപത്നി, ബ്രാഹ്മണ പത്നി, രാജാവിന്റെ പത്നി ഗോമാതാവ്, പോറ്റമ്മ, ഭൂമിദേവി ഒരുവളായി ബ്രാഹ്മണ പത്നി കരുതുന്നു. അത്തരം സ്ത്രീ പുരുഷ സംസർഗം ഉത്തമമെന്നും അധമമെന്നും അറിയപ്പെട്ടിരുന്നു. ക്ഷത്രിയ സ്ത്രീയുമായുള്ള ബ്രാഹ്മണ സംയോഗം ഉത്തമവും ബ്രാഹ്മണ സ്ത്രീയുമായുള്ള ക്ഷത്രിയ സംയോഗം അധമവും അതുകൊണ്ട് തന്നെ നിന്ദ്യവുമാകുന്നു. സംയോഗത്തിനായി ഒരു സ്ത്രീ പുരുഷനെ സമീപിക്കുന്ന പക്ഷം ഒരിക്കലും തിരസ്കരിക്കരുത്. അതേസമയം മുകളിൽ പ്രസ്താവിച്ച വിധത്തിലുള്ള വിവേചനത്തെ പരിഗണിക്കണം. ശൂദ്രരേക്കാൾ അധമമായ സമൂഹത്തിൽ നിന്നുള്ള ഹിഡിംബി ഭീമനെ ഇപ്രകാരം സമീപിച്ചിരുന്നു. എന്നാൽ ശുക്രാചാര്യർ ബ്രാഹ്മണനാണെന്ന കാരണത്താൽ യയാതി അദ്ദേഹത്തിന്റെ പുത്രിയെ വിവാഹം കഴിക്കുന്നതിന് വിസമ്മതിച്ചു. പാണ്ഡുവിനും ധൃതരാഷ്ട്രർക്കും ജന്മം നൽകുവാൻ ബ്രാഹ്മണനായ വ്യാസദേവനോട് അപേക്ഷിക്കപ്പെട്ടു. മുക്കുവ കുടുംബത്തിലെ അംഗമായിരുന്നു സത്യവതി. പക്ഷേ മഹാബ്രാഹ്മണനായ പരാശരൻ അവളിൽ വ്യാസദേവന് ജന്മം നൽകി. ആകയാൽ സ്ത്രീ പുരുഷ സംയോഗത്തിന് നിരവധി ദൃഷ്ടാന്തങ്ങളുണ്ട്. എന്നാൽ ഈ സംയോഗങ്ങളെല്ലാം തന്നെ ആയിരുന്നില്ലെന്ന് മാത്രമല്ല, അത്തരം സംയോഗങ്ങളുടെ ഫലങ്ങൾ മോശമായതുമായിരുന്നില്ല. സ്ത്രീ പുരുഷ സംയോഗം പ്രകൃത്യാ ഉള്ളതാണെങ്കിലും അതും നിയാമക തത്വങ്ങൾക്ക് വിധേയമായേ നിർവഹിക്കാവൂ. അങ്ങനെയാണെങ്കിലേ സമൂഹത്തിന് പവിത്രതയ്ക്ക് വിഘ്നമില്ലാതെയും ലോകത്തിൽ അശാന്തിക്ക് കാരണമാകുന്ന അനാവശ്യമായ മൂല്യഹീനമായ ജനസംഖ്യാ വർധനവില്ലാതെയും ഇരിക്കുകയുള്ളൂ. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ ശ്രീ പ്രഭുപാത്ര എക്സ്പ്ലെയിൻ ചെയ്യാണ് അല്ലെ. യുധിഷ്ഠിരൻ അർജുനനോട് ചോദിച്ച ചോദ്യം എന്താണ്? നീ തെറ്റായ ഒരു സ്ത്രീയോട് അല്ലെ സന്ധിക്കേണ്ടി വന്നോ, അല്ലെങ്കിൽ ഉയർന്ന തരത്തിലുള്ള യോഗ്യയായ ഒരു സ്ത്രീയെ അപമാനിക്കേണ്ടതായി വന്നോ,
ഇതാണ് ചോദിച്ചത്. അതിനെയാണ് ഇവിടെ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് പ്രഭുവാദർ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. പാണ്ഡവരുടെ കാലത്ത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ആ ഒരു ഇന്ററാക്ഷൻ, അതിന് കുറച്ച് മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്നു, നിബന്ധനകൾ ഉണ്ടായിരുന്നു. നമുക്ക് ഒരുപാട് എക്സാമ്പിൾസിലൂടെ നമുക്കത് കാണാൻ പറ്റും. പല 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 വിവാഹങ്ങൾ അവിടെ നടത്തിയിട്ടുള്ള, അതായത് ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പറയുന്ന കുറെ വിവാഹങ്ങളൊക്കെ നമുക്ക് നോക്കിയാൽ നമുക്ക് ആ ഒരു റൂൾസ് റെഗുലേഷൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇവിടെ പറയുന്നു, ബ്രാഹ്മണർ, ക്ഷത്രിയർ എന്നിവർ വൈശ്യ അഥവാ ശൂദ്രവർണ്ണത്തിലുള്ള സ്ത്രീയെ സ്വീകരിക്കുന്നത് അനുവദനീയമായിരുന്നു. അതായത് ഉയർന്ന വർണ്ണത്തിലുള്ള പുരുഷന്മാർക്ക് താഴ്ന്ന വർണ്ണത്തിലെ സ്ത്രീകളെ വിവാഹം കഴിക്കാം. എന്നാൽ ഉയർന്ന വർണ്ണത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് താഴ്ന്ന വർഗത്തിലുള്ള പുരുഷന്മാരുമായിട്ടുള്ള വിവാഹം നിഷിദ്ധമായിരുന്നു. അതായത് ഉയർന്ന വർണ്ണത്തിൽ നമ്മളിവിടെ യയാതിയുടെ കാര്യം പറഞ്ഞു. അതായത് ശുക്രാചാര്യരുടെ മകളെ, യയാതി എന്ന് പറയുന്നത് ആരാണ്? ഒരു ക്ഷത്രിയനാണ് അല്ലെ. ശുക്രാചാര്യർ ഒരു ബ്രാഹ്മണൻ. ഒരു ബ്രാഹ്മണന്റെ പുത്രിയെ യയാതി വിവാഹം കഴിക്കുന്നത് തെറ്റാണ്. പക്ഷെ എന്നിട്ടും അവിടെ കല്യാണം കഴിക്കുകയുണ്ടായി എന്നാണ് നമുക്ക് കണ്ടത്. അതൊരു തെറ്റായ വിവാഹമായിരുന്നു. അത് മനസ്സിലാക്കി തരുന്നു. അപ്പൊ ഒരിക്കലും ഉയർന്ന വർണ്ണത്തിലുള്ള ഒരു സ്ത്രീയുമായിട്ട് താഴ്ന്ന വർണ്ണത്തിലുള്ള ഒരു പുരുഷൻ വിവാഹം കഴിക്കാൻ പാടില്ല. ഇനി പറയുന്നു, സപ്തമാതാക്കളിൽ ആരൊക്കെയാണ്? 7 മാതാക്കളുണ്ട് ഒരാൾക്ക് എന്നാണ് പറയുന്നത്. ഒന്ന് സ്വന്തം ജനനി അല്ലെ, അമ്മ, ജന്മം നൽകിയ അമ്മ, സ്വന്തം മാതാവ്. പിന്നെ ഗുരുവിന്റെ പത്നി, ആത്മീയ ഗുരുവിന്റെ പത്നി, അവരും ഒരമ്മയാണ് അല്ലെ. ഗുരുപത്നിയും അമ്മയായിട്ടാണ് കാണുന്നത്. പിന്നെ ബ്രാഹ്മണ പത്നി, രാജാവിന്റെ പത്നി, ഗോമാതാവ്, പോറ്റമ്മ, ഭൂമിദേവി. ഇങ്ങനെ 7 പേര്. ബ്രാഹ്മണ പത്നി എന്ന് പറഞ്ഞാൽ ഏതൊരു ബ്രാഹ്മണൻ, ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ബ്രാഹ്മണൻ, നമ്മള് കർമ്മം കൊണ്ട് ബ്രാഹ്മണനായിട്ടുള്ള ഒരു ബ്രാഹ്മണന്റെ പത്നി, അതും നമുക്ക് അമ്മയാണ്. പിന്നെ രാജാവിന്റെ പത്നി, അതായത് മഹാറാണി, അവരും നമുക്ക് അമ്മയാണ്. ഗോമാതാവ്, പശു, നമ്മുടെ അമ്മയാണ്. പോറ്റമ്മ, അതായത് നമ്മളിപ്പോ ശ്രീരാമന്റെ കാര്യത്തിൽ കണ്ടു, കൗസല്യയും കൈകേയും സുമിത്രയുണ്ട് അല്ലെ. കൗസല്യ പെറ്റമ്മയാണെങ്കിൽ സുമിത്രയും കൈകേയും വരുന്നത് പോറ്റമ്മ എന്ന കാറ്റഗറിയിലാണ്. അപ്പൊ പോറ്റമ്മ എന്താണ്? അമ്മയാണ്. സപ്തമാതാക്കളിൽ ഒരാളാണ്. പിന്നെ ഭൂമിദേവി, നമ്മുടെ സ്വന്തം ഭൂമിദേവി, അതും സപ്തമാതാക്കളിൽ ഒരാളാണ്. അപ്പൊ ഈ 7 പേരെ നമ്മൾ അമ്മയായിട്ട് കരുതണം. ഒരുവളായി ബ്രാഹ്മണ പത്നി കരുതണം. ഈ 7 പേരുടെയും റോള് ഒരു ബ്രാഹ്മണ പത്നിക്കും ഉണ്ട്. അപ്പൊ ഒരു ബ്രാഹ്മണ പത്നി ഏത് കാറ്റഗറിയിലാണ് വരുന്നത് എന്നാണ് ഇവിടെ കാണിച്ചു തരുന്നത്. സപ്തമാതാക്കളിൽ ഒരാളാണ് ബ്രാഹ്മണ പത്നി. അത്തരം സ്ത്രീ പുരുഷ സംസർഗം ഉത്തമമെന്നും അധമമെന്നും അറിയപ്പെട്ടിരുന്നു. അപ്പൊ ഇതിനെ എന്താണ്? സ്ത്രീ പുരുഷ സംസർഗം തെറ്റും ശരിയും രണ്ടും ഉണ്ട് അല്ലെ. ക്ഷത്രിയ സ്ത്രീയുമായുള്ള ബ്രാഹ്മണ സംയോഗം ഉത്തമവും ബ്രാഹ്മണ സ്ത്രീയുമായുള്ള ക്ഷത്രിയ സംയോഗം അധമവും, അതുകൊണ്ട് തന്നെ നിന്ദ്യവുമാകുന്നു. അപ്പൊ ഇത് തന്നെയാണ് നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ക്ഷത്രിയ സ്ത്രീയുമായിട്ട് ബ്രാഹ്മണന് ഉള്ള ബന്ധം, ഒരു ബ്രാഹ്മണന് താഴ്ന്ന വർഗത്തിലുള്ള സ്ത്രീയെ വിവാഹം കഴിച്ചാൽ അത് ഉത്തമവും, അതായത് ഒരു പുരുഷന് അതേസമയം താഴ്ന്ന വർഗത്തിലുള്ള ഒരു പുരുഷൻ ഉയർന്ന വർഗത്തിലുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചാൽ, അതായത് ബ്രാഹ്മണ വർഗത്തിലുള്ള ഒരു സ്ത്രീ വിവാഹം കഴിച്ചാൽ അത് അധമമായിട്ട് അതുപോലെ നിന്ദ്യവുമാകുന്നു എന്നാണ് പറയുന്നത്. സംയോഗത്തിനായി ഒരു സ്ത്രീ പുരുഷനെ സമീപിക്കുന്ന പക്ഷം ഒരിക്കലും തിരസ്കരിക്കരുത്. അങ്ങനെ ഒരു റൂളും കൂടെ ഉണ്ട്. അതായത് ഈ റൂളൊക്കെ ഉണ്ടെങ്കിലും ഒരു സ്ത്രീ വന്ന് പുരുഷനെ അപേക്ഷിക്കുകയാണെങ്കിൽ ഒരിക്കലും നിരസിക്കാൻ പാടില്ല എന്നൊരു റൂളും ഈ ക്ഷത്രിയ കാറ്റഗറിയിലും ഉണ്ട്. അതേസമയം മുകളിൽ പ്രസ്താവിച്ച വിധത്തിലുള്ള വിവേചനത്തെ പരിഗണിക്കണം. അപ്പൊ നമുക്ക് ഇവിടെ ഒരു ഉദാഹരണം പറയാൻ പറ്റും. നമുക്ക് അർജുനന്റെ അടുത്ത് പറയുന്നുണ്ട്, ഇന്ദ്രദേവന്റെ പത്നി സംയോഗത്തിന് വേണ്ടിയിട്ട്. അതായത് അർജുനൻ ഒരു വില്ലാളി വീരനായ യോദ്ധാവായതുകൊണ്ട്, പക്ഷെ അവിടെ അവരെ മാതാവായിട്ട് കണ്ട് റിജക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ തന്നെ ഉർവശി ശപിക്കുന്നുണ്ട് അർജുനനെ. പക്ഷെ ആ ശാപം അർജുനന് ഉപയോഗപ്രദമായിട്ടാണ് കിട്ടിയത്. പക്ഷെ അങ്ങനെയുണ്ട്. അതായത് ഒരു സ്ത്രീ വന്ന് റിക്വസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കണം എന്നാണ് പറയുന്നത്. ശൂദ്രരേക്കാൾ അധമമായ സമൂഹത്തിൽ നിന്നുള്ള ഹിഡിംബി ഭീമനെ ഇപ്രകാരം സമീപിച്ചിരുന്നു. അതായത് ഹിഡിംബി എന്ന ഒരു രാക്ഷസ സ്ത്രീ ഭീമസേനെ സമീപിച്ചു. അപ്പോ ഭീമസേനൻ അവരിൽ ഒരു പുത്രൻ ഉണ്ടായി അല്ലെ, ഘടോത്കചൻ എന്ന് പറഞ്ഞൊരു പുത്രനും ഉണ്ടായി. എന്നാൽ ശുക്രാചാര്യർ ബ്രാഹ്മണനാണെന്ന കാരണത്താൽ യയാതി അദ്ദേഹത്തിന്റെ പുത്രി വിവാഹം കഴിക്കുന്നതിന് വിസമ്മതിച്ചു. പാണ്ഡുവിനും ധൃതരാഷ്ട്രർക്കും ജന്മം നൽകുവാൻ ബ്രാഹ്മണനായ വ്യാസദേവനോട് അപേക്ഷിക്കപ്പെട്ടു. അപ്പോ വ്യാസദേവൻ ബ്രാഹ്മണനാണ്. പാണ്ഡുവിന്റെ അമ്മ അവര് ആരാണ്? താഴ്ന്ന കുലത്തിലുള്ള സ്ത്രീയാണ് അല്ലെ. അത് തെറ്റല്ല. ഒരു ബ്രാഹ്മണനെ
താഴ്ന്ന വർഗത്തിലുള്ള സ്ത്രീയോടുള്ള ബന്ധം തെറ്റല്ല. പക്ഷെ ഈ ഒരു കേസിൽ വിവാഹമല്ല കഴിക്കുന്നത്, ഒരു പുത്രോത്പാദനം മാത്രമാണ്. മുക്കുവ കുടുംബത്തിലെ അംഗമായിരുന്നു സത്യവതി. പക്ഷെ ബ്രാഹ്മണനായ പരാശരൻ അവളിൽ വ്യാസദേവന് ജന്മം നൽകി. ഇതൊക്കെ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സത്യവതിയിൽ ആദ്യം ഉണ്ടായിട്ടുള്ള പുത്രനാണ് വേദവ്യാസൻ. അദ്ദേഹത്തിന്റെ പിതാവ് ബ്രാഹ്മണനായിട്ടുള്ള പരാശര മഹർഷിയാണ്. എന്നാൽ ഈ സംയോഗങ്ങളെല്ലാം തന്നെ ജുഗുപ്സാവഹമായിരുന്നില്ലെന്ന് മാത്രമല്ല, അത്തരം സംയോഗങ്ങളുടെ ഫലങ്ങൾ മോശമായതുമായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്, എല്ലാവരും ഭഗവത്ഗീത 1-ാമത്തെ അധ്യായം ഫെമിലിയർ ആയിട്ടുണ്ടാവും അല്ലെ? അതില് അർജുനൻ പറയുന്നുണ്ട് വർണ്ണസങ്കരഹ അല്ലെ, അത് സംഭവിക്കും. അതായത് എല്ലാവരും യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ സ്ത്രീകൾ അരക്ഷിതരാകും. അവരെ എങ്ങനെയാണ് അവർ സമൂഹത്തില് അരക്ഷിതാവസ്ഥയിൽ വർണ്ണസങ്കരം സംഭവിക്കുന്ന കുട്ടികൾക്ക് ജന്മം നൽകാൻ ഇടവരും എന്ന് പറയുന്നു. അപ്പോ അത്തരത്തിലുള്ള തെറ്റായ രീതിയിലുള്ള സ്ത്രീ പുരുഷ സംയോഗം എന്താണ് സംഭവിക്കുക? അനാവശ്യമായ ജനസംഖ്യാ വർധനയ്ക്ക് മാത്രമേ ചെയ്യുള്ളൂ. മൂല്യമില്ലാത്ത കുട്ടികളായിരിക്കും ഉണ്ടാവുക അല്ലെ? ഇവിടെ എന്താ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ സമൂഹത്തിന്റെ പവിത്രതയ്ക്ക് വിഘ്നമില്ലാതെയും, അതായത് ഈ ഒരു റൂൾസ് റെഗുലേഷൻസ് പാലിച്ച് വേണം സ്ത്രീ പുരുഷ സംസർഗം ചെയ്യാനായിട്ട്. അങ്ങനെയല്ല എങ്കിൽ വർണ്ണസങ്കര സംഭവിക്കും. ശക്തിയിൽ തന്നേക്കാൾ കുറഞ്ഞ ഒരുവനാലോ അല്ലെങ്കിൽ തുല്യ ശക്തിയുള്ള ഒരുവനാലോ പരാജിതനാക്കപ്പെടുന്നത് ഒരു ക്ഷത്രിയനെ സംബന്ധിച്ചിടത്തോളം ജുഗുപ്സാവഹമാകുന്നു. പരാജിതനാവുകയാണെങ്കിൽ തന്നെ അത് തന്നേക്കാൾ ഉന്നതമായ ശക്തിയുള്ള ഒരുവനാകണം. അർജുനനെ ഭീഷ്മദേവൻ പരാജയപ്പെടുത്തുകയും ആ വിപത്തിൽ നിന്നും അർജുനനെ ശ്രീകൃഷ്ണ ഭഗവാൻ രക്ഷിക്കുകയും ചെയ്തു. ഇത് അർജുനന് ഒരിക്കലും അപമാനകരമല്ല. എന്തെന്നാൽ ഭീഷ്മദേവൻ എല്ലാ വിധത്തിലും, പ്രായത്തിലും, ബഹുമതിയിലും, ശക്തിയിലും അർജുനനേക്കാൾ അത്യന്തം ഉത്കൃഷ്ടനായിരുന്നു. എന്നാൽ കർണൻ അർജുനന് തുല്യനായിരുന്നു. ആകയാലാണ് കർണനുമായി യുദ്ധത്തിൽ ഏർപ്പെട്ട വേളയിൽ അർജുനൻ വിഷമഘട്ടത്തിലായത്. ഇതേക്കുറിച്ച് അർജുനൻ ബോധവാനായിരുന്നു. അതുകൊണ്ടാണ് ചതിപ്രയോഗത്തിലൂടെ ആണെങ്കിൽ പോലും കർണനെ വധിച്ചത്. ക്ഷത്രിയന്മാരുടെ രീതി അപ്രകാരമാണ്. അങ്ങനെ ദ്വാരകയിൽ നിന്നും കൊട്ടാരത്തിലേക്ക് മടങ്ങുന്ന മാർഗമധ്യേ അനിഷ്ട സംഭവങ്ങൾ വല്ലതും ഉണ്ടായോ എന്ന് മഹാരാജ യുധിഷ്ഠിരൻ അർജുനനോട് അന്വേഷിച്ചു. അപ്പോ തന്നെക്കാൾ ഉയർന്ന ഒരു വ്യക്തിയാൽ പരാജിതനാകുന്നത് ഒരു മോശം കാര്യമല്ല അല്ലെ? പക്ഷെ തനിക്ക് തുല്യമോ അല്ലെങ്കിൽ തന്നെക്കാൾ താഴ്ന്നതോ ആയിട്ടുള്ള ഒരു വ്യക്തിയോട് യുദ്ധം ചെയ്ത് പരാജിതനാകുന്നത് വളരെ ജുഗുപ്സാവഹം എന്ന്, അതായത് ഒരിക്കലും പാടില്ലാത്ത ഒന്നാകുന്നു. അതുകൊണ്ട് അത്തരത്തിൽ വല്ലതും അർജുനന് സംഭവിച്ചോ എന്ന് തിരക്കാണ് യുധിഷ്ഠിരൻ അർജുനോട്. ഓം നമോ ഭഗവതേ വാസുദേവായ. അഭിസ്വിത്പര്യഭുങ്സ്ത്വം സംഭോജ്യാൻ വൃദ്ധബാലകാൻ ജുഗുപ്സിതം കർമ്മ കിഞ്ചിത് കൃതവാൻ യദക്ഷമം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സംഭോജ്യാൻ വൃദ്ധബാലകാൻ കർമ്മ ഹരേ കൃഷ്ണ. അഭിസ്വീത് അത് അപ്രകാരമായിരിക്കുന്ന കർത്ത. പര്യ മാറ്റി നിർത്തി. ഭുങ്ക്താഹ ഭുജിച്ചുവോ. ത്വം നീ സ്വയം. സംഭോജ്യാൻ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ അർഹതയുള്ള വൃദ്ധജനങ്ങൾ, ബാലകാൻ ബാലകന്മാർ, ജുഗുപ്സിതം വെറുക്കത്തക്ക, കർമ്മ പ്രവൃത്തി എന്തെങ്കിലും, കൃതവാൻ പ്രവർത്തിച്ചുവോ ന അല്ല, യത് അങ്ങനെയുള്ള, അക്ഷമം അക്ഷന്തവ്യമായ അങ്ങയോടൊപ്പം ആഹരിക്കാൻ തക്ക യോഗ്യരായ വയോധികരെയും ബാലന്മാരെയും വേണ്ടവണ്ണം നീ ശ്രദ്ധിച്ചില്ലയോ? അവരെ ഉപേക്ഷിച്ച് തനിയെ ഭക്ഷണം കഴിച്ചുവോ? നിന്ദ്യമെന്ന് കരുതപ്പെടുന്ന എന്തെങ്കിലും അക്ഷന്തവ്യമായ തെറ്റ് ചെയ്തുവോ? അപ്പൊ വീണ്ടും ചോദിക്കുകയാണ്, ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ യോഗ്യരായിട്ടുള്ള ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാതെ നീ ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിച്ചോ? അവരെ ഒന്നും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാൻ പറ്റിയില്ലേ? അതുപോലെ തെറ്റായിട്ടുള്ള നിന്ദ്യം എന്ന് കരുതപ്പെടുന്ന എന്തെങ്കിലും ചെയ്തുകൂടാത്ത തെറ്റ്, അതാണ് അക്ഷന്തവ്യമായ തെറ്റ് ചെയ്തുവോ? ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായ എന്തെങ്കിലും തെറ്റ് നിന്റെ കയ്യിൽ അബദ്ധം പറ്റിയോ എന്ന് ചോദിക്കുന്നു യുധിഷ്ഠിരൻ. ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിച്ചേ. ആദ്യം എല്ലാ ശിശുക്കൾക്കും കുടുംബത്തിലെ എല്ലാ വയോധികന്മാർക്കും ബ്രാഹ്മണർക്കും ദുർബലർക്കും ആഹാരം നൽകുക എന്നത് ഒരു ഗൃഹസ്ഥന്റെ കർത്തവ്യമാക്കുന്നു. അതുകൂടാതെ അജ്ഞാതരായ വിശന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സ്വയം ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ആഹാരം കഴിക്കുന്നതിനായി ക്ഷണിക്കുക എന്നത് ഒരു ഉത്തമ ഗൃഹസ്ഥൻ ചെയ്യേണ്ടതാണ്.
അപ്രകാരം വിശന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് വീഥിയിൽ നിന്ന് 3 തവണ വിളിച്ചു ചോദിക്കേണ്ടതാണ്. ഒരു ഗൃഹസ്ഥന്റെ ഈ നിർദ്ദിഷ്ട കർത്തവ്യത്തിന്റെ ഉപേക്ഷ വിശേഷിച്ചും വൃദ്ധജനങ്ങളുടെയും ബാലകരുടെയും കാര്യത്തിൽ അക്ഷന്തവ്യമാകുന്നു. അപ്പോ നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുന്നത് തെറ്റായ രീതിയിലാണ് അല്ലെ? ഇവിടെ എന്താ പറയുന്നത്? പറയാണ് നമ്മള് ശിശുക്കൾക്കും കുടുംബത്തിലെ എല്ലാ വൃദ്ധർക്കും ബ്രാഹ്മണർക്കും അതുപോലെ ദുർബലരായിട്ടുള്ള പിന്നെ ആളുകൾക്ക്, അതായത് സുഖമില്ലാതെ കിടപ്പ് രോഗികളൊക്കെ ഉണ്ടാവും അല്ലെ, അവർക്കൊക്കെ ആഹാരം ആദ്യം നൽകണം. അതിനുശേഷമാണ് ഗൃഹസ്ഥൻ ഭക്ഷണം കഴിക്കേണ്ടത്. അത് കൂടാതെ നമ്മൾ പുറത്ത് ആരെങ്കിലും വിശന്നിരിക്കുന്നുണ്ടോ, അജ്ഞാതരായ വിശന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് നമ്മള് വാതിൽപ്പടിയിൽ പോയി നിന്ന് ചോദിക്കണം എന്നാണ് പറയുന്നത്. ഭക്ഷണം കഴിക്കാൻ ആരെങ്കിലും ഉണ്ടോ, ഭക്ഷണം കഴിക്കാൻ ആരെങ്കിലും ഉണ്ടോ, ഭക്ഷണം കഴിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് 3 തവണ ചോദിക്കണം എന്നാണ് പറയുന്നത്. വീതിയിൽ നിന്ന് 3 തവണ വിളിച്ചു ചോദിക്കേണ്ടതാണ്. ഒരു ഗൃഹസ്ഥന്റെ ഈ നിർദ്ദിഷ്ട കർത്തവ്യത്തിന്റെ ഉപേക്ഷ വിശേഷിച്ചും വൃദ്ധജനങ്ങളുടെയും ബാലകരുടെയും കാര്യത്തിൽ അക്ഷന്തവ്യമാവുന്നപ്പോ വല്ല വൃദ്ധരോ കുട്ടികളോ ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് ആഹാരം കൊടുക്കണം എന്നാണ് പറയുന്നത്. ഭഗവതേ വാസുദേവായ കച്ചിത് പ്രേഷ്ടതമേനാഥ ഹൃദയേനാത്മബന്ധുനാ ശൂന്യോസ്മി രഹിതോ നിത്യം മന്യസേ തേന്യഥാ നരുക്. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കച്ചിത് പ്രേഷ്ടതമോനാഥ ഹൃദയേനാത്മബന്ധുനാ നിത്യം മന്യസേ തേന്യഥാ നരുക്. അതോ ശ്രേഷ്ഠതമേന അത്യന്തം പ്രിയപ്പെട്ടവന് അഥ എന്റെ സഹോദര അർജുന ഹൃദയേന ഉറ്റ ആത്മബന്ധുന സ്വന്തം ആത്മമിത്രം ശ്രീകൃഷ്ണ ഭഗവാൻ ശൂന്യമായ അസ്മി ഞാനാകുന്നു. രഹിത നഷ്ടപ്പെടുകയാൽ നിത്യമായി മന്യസേ നീ വിചാരിക്കുന്നു, തേ നിന്റെ അന്യത അല്ലാത്ത പക്ഷം നാ ഒരിക്കലും രുക് മാനസിക വ്യഥ വർത്തനം ഭാവക്കം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീല പ്രഭുപാദിച്ച്. അതോ നിന്റെ ഉറ്റ ആത്മമിത്രമായ ശ്രീകൃഷ്ണ ഭഗവാനെ നഷ്ടമായത് നിമിത്തം നിത്യമായി ശൂന്യനായതായി നിനക്ക് അനുഭവപ്പെടുന്നതാണോ? അല്ലയോ എന്റെ സോദര അർജുന, നീ ഇത്രയധികം വിഷണ്ണനാകുന്നതിന് മറ്റൊരു കാരണവും ചിന്തിക്കുവാൻ എനിക്ക് കഴിയുന്നില്ല. അപ്പോ നമ്മള് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, യുധിഷ്ഠിരൻ ഇങ്ങനെ ചോദ്യം ചോദിക്കുമ്പോ അർജുനൻ തലയാട്ടി ഇല്ല പറയുണ്ടാവണം ഇല്ലേ? അതുകൊണ്ടാണ് അർജുനോട് അടുത്ത ചോദ്യം ചോദിക്കുകയാണ്, അതോ നിന്റെ ആത്മമിത്രമായ ശ്രീകൃഷ്ണ ഭഗവാനെ നഷ്ടമായത് നിമിത്തം നിത്യമായി ശൂന്യനായതായി നിനക്ക് അനുഭവപ്പെടുന്നതാണോ? അതായത് ഭഗവാൻ ഇവിടുന്ന് പോയത് കൊണ്ട് നിനക്ക് എല്ലാം ശൂന്യമായി തോന്നിയിട്ടാണോ നിന്റെ ഈ സങ്കടം? അല്ലയോ എന്റെ സോദര അർജുന, നീ ഇത്രയധികം വിഷണ്ണനാകുന്നതിനെ മറ്റൊരു കാരണവും ചിന്തിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അപ്പോ എല്ലാ ചോദ്യത്തിനും അർജുനൻ തലയാട്ടി ഇല്ല പറഞ്ഞു കാണും അല്ലെ? അപ്പൊ അതാണ് അവസാനമായിട്ട് ചോദിക്കുന്നത്, നീ ഭഗവാന്റെ തിരോധാനം സംഭവിച്ചോ? അതുകൊണ്ടാണോ നിനക്ക് ഈ ലോകം മുഴുവൻ ശൂന്യമായിട്ട് തോന്നുന്നത്? അതുകൊണ്ടാണോ നീ ഇത്രയധികം വിഷമത്തിലിരിക്കുന്നത്? വേറെ ഒരു കാരണവും എന്നെ സംബന്ധിച്ച് തോന്നുന്നില്ല. നിന്റെ കാര്യത്തില് ഇത്രയും ദുഃഖിക്കാനുള്ള ഒരു കാര്യവും എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ് അർജുനനോട് യുധിഷ്ഠിരൻ. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമിശ്രീല പ്രഭുപാദിച്ചേ. ലോകത്തിന്റെ അവസ്ഥയെ സംബന്ധിച്ച മഹാരാജാവ് യുധിഷ്ഠിരന്റെ ജിജ്ഞാസകളൊക്കെയും ലോകദൃഷ്ടിയിൽ നിന്നുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇതിനോടകം അനുമാനിച്ചിരുന്നു. മറ്റൊന്നിനാലും സാധ്യമല്ലാതിരുന്ന അർജുനന്റെ തീവ്രമായ വിഷാദം കാരണമാണ് ഇപ്പോൾ അദ്ദേഹം ഇത് വെളിപ്പെടുത്തിയത്. ആകയാൽ അദ്ദേഹത്തിന് സംശയം ഉണ്ടായിരുന്നിട്ട് പോലും ശ്രീ നാരദരുടെ സൂചനകളെ മുൻനിർത്തി അർജുനനോട് തുറന്ന് അന്വേഷിക്കുവാൻ അദ്ദേഹം ബാധ്യസ്ഥനായിരുന്നു. അപ്പോ ഒരുപാട് സൂചനകൾ കാലത്തിന്റെ രീതിയിൽ കൊടുത്തിട്ടുണ്ട് യുധിഷ്ഠിരർക്ക് അല്ലെ? പക്ഷെ എന്നിട്ടും അത് ഉറപ്പിച്ചില്ല. ഇപ്പോ അർജുനന്റെ ആ ഒരു വിഷാദം കണ്ടപ്പോ അദ്ദേഹം നാരദ ബ്രഹ്മർഷി ഒരു സൂചന കൊടുത്തിട്ടുണ്ടായി. അപ്പൊ അതിന് പ്രകാരം തുറന്നു ചോദിക്കുകയാണ് യുധിഷ്ഠിരൻ അനുജനായിട്ടുള്ള അർജുനനോട്, ഭഗവാൻ ഇവിടെ നിന്ന് തിരോധാനം ചെയ്തുവോ എന്ന് ചോദിക്കുകയാണ്.
ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധത്തിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനം എന്ന 14-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം ഇപ്രകാരം സമ്പൂർണ്ണമാകുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുദേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताई गौर प्रेमानंदे, हरि हरि बोल. सर्वं श्री